ഉമ്മച്ചിപ്പച്ചിനോട് മെല്ലെ വണ്ടിയേറ്റ് പോണെന്ന് പറഞ്ഞേട്ടാ. ഉപ്പച്ചി മെല്ലെ തന്നെയാണല്ലോ പോണത്. ഇന്നാരും പറഞ്ഞു എന്തേ? വീട്ടിൽ സിഗ്നൽ നോക്കാതെ എവിടെയെങ്കിലും പോയി ഇടിച്ചാൽ നമുക്ക് ഉപ്പച്ചി ഉണ്ടാവോ? എനിക്കൊന്ന് ആലോചിച്ചൊക്കെ. ഉപ്പച്ചി മാത്രം നോക്കിയിട്ടും കാര്യമില്ല. എന്തേ? നമുക്ക് ഓർമ്മയില്ല, നാളെ ഒരു വണ്ടി നമ്മളെ മുമ്പിലും കണ്ട് ഇടിച്ചു വന്ന് ഞാൻ ആകെ പൊടിച്ചു. വണ്ടി വെച്ച് പോകുമ്പോ ശ്രദ്ധിക്കണമെന്ന് പറയട്ടെ മെച്ചിയ. ഞാൻ പറഞ്ഞു കേട്ടാ. പച്ചില്ലേക്ക് നമ്മളെന്തോ പിന്നെ കാട്ടാമോ? പച്ചില്ലേക്ക് നമ്മൾക്ക് ആകെ സങ്കടമല്ല. ഞാൻ പറഞ്ഞോളാം അപ്പച്ചനോട് കേട്ടാ. നമ്മക്കേ അപ്പച്ചനോട് മെല്ലെ പോകാൻ പറയാ. അതേപോലെ അപ്പച്ചി പോകുമ്പോള് അമ്മച്ചിന്റെ കുട്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണം കേട്ടാ. അപ്പച്ചിക്കൊന്നും പറ്റല്ലേന്ന് സങ്കടം വേണ്ട കേട്ടാ.